അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്ലാസ് 4 അഹ്കാമുൽ ഇസ്ലാം പാർട്ട് 2 അധ്യായം 7 ബറാഅത്തു മിനന്നാർ, നരക മോചനം. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചത് തറാവീഹ് നിസ്കാരത്തെക്കുറിച്ചും അതുപോലെ വിത്ര നിസ്കാരത്തെക്കുറിച്ചുമായിരുന്നു. ഇൻഷാല്ലാ ഈ പാഠത്തിൽ നമുക്ക് ജമാഅത്ത് നിസ്കാരത്തെക്കുറിച്ച് പഠിക്കാം. കൂട്ടുകാർക്ക് ജമാഅത്ത് നിസ്കാരം എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ഇമാമോട് കൂടെ നിസ്കരിക്കുന്നതിനേക്കാണ് ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി കൂലി ലഭിക്കും നമ്മൾ ഒരു നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ. ജമാഅത്ത് നിസ്കാരത്തിന് വലിയ പ്രതിഫലമുണ്ട്. പുരുഷന്മാർക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കൽ ഫർള് കിഫായയാണ്. അതുപോലെ തന്നെ ജമാഅത്ത് നിസ്കാരത്തിനേക്ക് ഒരുപാട് സുന്നത്തുകളും ഷർത്തുകളും മര്യാദകളും ഉണ്ട്. ഇമാമോട് കൂടെ നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ സൊഫിൽ നിൽക്കലും അതുപോലെ ഇമാമിൻ്റെ നേരെ പിറകിലോ അല്ലെങ്കിൽ ഇമാമിൻ്റെ വലത് ഭാഗത്തോ നിൽക്കലോ എന്നിവയൊക്കെ ജമാഅത്തിൻ്റെ പ്രത്യേക സുന്നത്തുകളിൽ പെട്ടതാണ്. ഒരാൾ ഇമാമിനോടുകൂടെ 40 ദിവസം ജമാഅത്തായിട്ട് തുടർന്ന് നിസ്കരിച്ചാൽ ഒരു വക്തും ജമാഅത്ത് നഷ്ടപ്പെടാതെ 40 ദിവസം ഇമാമോടുകൂടെ നിസ്കരിച്ചാൽ അവനിക്ക് നരകത്തിൽ നിന്നും മോചനമുണ്ട് എന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായോ എന്തിനാണ് നമ്മുടെ പാഠത്തിന് ബറാഅത്തു മിനന്നാർ എന്ന് പേര് വെക്കാൻ കാരണം എന്തെന്ന്? ബറാഅത്തു മിനന്നാർ എന്ന് പറഞ്ഞാൽ നരകമോചനം. ജമാഅത്തായിട്ടൊരാൾ 40 ദിവസം ഇമാമോട് കൂടെ നിസ്കരിച്ചാൽ, ഒരു ജമാഅത്തും നഷ്ടപ്പെടാതെ നിസ്കരിച്ചാൽ അവനിക്ക് നരകമോചനമുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ക്ലാസ് കേൾക്കുന്ന നമ്മളിൽ എത്ര പേർ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നവരുണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കൂ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആദ്യ സൊഫിൽ നിൽക്കുന്നതിൻ്റെ പ്രതിഫലം അറിയുകയാണെങ്കിൽ അവർ അതിനുവേണ്ടി നറുക്കെടുപ്പ് നടത്തുമായിരുന്നു. ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാമിൻ്റെ പിറകിൽ ഒന്നാമത്തെ സൊഫുണ്ടല്ലോ, അതിൽ നിൽക്കുന്നതിൻ്റെ പ്രതിഫലം ഒരാൾ അറിഞ്ഞാൽ, അതിന് അല്ലാഹു തആല നൽകുന്ന കൂലി ഒരാൾ മനസ്സിലാക്കിയാൽ ആ ഒന്നാമത്തെ സൊഫിൽ നിൽക്കാൻ തിക്കും തിരക്കും കൂട്ടുമായിരുന്നു, അതിനുവേണ്ടി നറുക്കെടുപ്പ് നടത്തുമായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ഇനി നമുക്ക് ജമാഅത്തിൻ്റെ ചില ഷർത്തുകൾ പരിചയപ്പെടാം. ഒന്നാമതായിട്ട്, ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമ് നിയ്യത്ത് ചെയ്യണം. അതായത് നമ്മൾ നിയ്യത്ത് ചെയ്യുമ്പോൾ ഇമാമോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമ് മനസ്സിൽ കരുതണം. മറ്റൊന്ന്, ഇമാമിനേക്കാൾ മടമ്പ് കൊണ്ട് മുന്താതിരിക്കണം. ഇമാമ് നിൽക്കുന്നതിനേക്കാൾ മുന്നോട്ട് പോയി നമ്മൾ നിൽക്കാൻ പാടില്ല. അടുത്തത്, റുക്കോ സുജൂദ് പോലെയുള്ളതിലേക്കുള്ള ഇമാമിൻ്റെ നീക്കങ്ങൾ അറിയണം. ഇമാമ് റുക്കോയിലേക്ക് പോകുന്നുണ്ടോ സുജൂദിലേക്ക് പോയോ എന്നൊക്കെ ആരറിയണം? മഅ്മൂമായിട്ട് ഇമാമിനെ തുടരുന്ന ആൾ അറിയണം. ഇനി നമുക്ക് ജമാഅത്തിൻ്റെ ചില മര്യാദകൾ, അതായത് അദബുകൾ പരിചയപ്പെടാം. ഒന്ന്, ധൃതിയില്ലാതെ ജമാഅത്തിന് വേണ്ടി നടന്നു പോവുക. മറ്റൊന്ന്, ഇഖാമത്തിനു ശേഷം എഴുന്നേൽക്കുക. പള്ളിയിൽ ഉസ്താദ് ജമാഅത്തിനായിട്ട് ഇഖാമത്ത് കൊടുത്താൽ അതിനുശേഷം എഴുന്നേൽക്കുക. മറ്റൊന്ന്, സൊഫ് ശരിയായിട്ട് നിൽക്കുക. മറ്റൊന്ന്, നമ്മൾ സൊഫ് ശരിയായിട്ട് നിൽക്കുമ്പോൾ തന്നെ ആളുകൾക്കിടയിൽ വിടവില്ലാതിരിക്കുക. ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ടാകും, അതെല്ലാം ഫില്ല് ചെയ്ത് അടുത്തടുത്തായിട്ട് നിൽക്കുക. മറ്റൊന്ന്, സൊഫുകൾക്കിടയിൽ 3 മുഴത്തിലധികം അകലം ഇല്ലാതിരിക്കുക. പിന്നെയോ,
ഇമാമിൻ്റെ കൂടെ ഒരു മഅ്മൂം മാത്രമാണെങ്കിൽ അല്പം പിറകിലായി വലതു ഭാഗത്ത് നിൽക്കുക, പിന്നീട് എത്തുന്നവർ ഇടത് ഭാഗത്ത് നിൽക്കുക. ഇനിയോ ശേഷം രണ്ടുപേരും ഒന്നിച്ച് ഇമാമിൻ്റെ നേരെ പിറകിലേക്ക് സൊഫായിട്ട് ഇറങ്ങി നിൽക്കുക. ഈ പറഞ്ഞതെല്ലാം ജമാഅത്തിൻ്റെ അദബുകളിൽ പെട്ടതാണ്, ജമാഅത്തിൻ്റെ മര്യാദകളിൽ പെട്ടവയാണ്. അപ്പോൾ ഇതുവരെ നാം പറഞ്ഞത് ജമാഅത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ ചില സുന്നത്തുകൾ പറഞ്ഞു, ചില ഷർത്തുകൾ പറഞ്ഞു, ചില ജമാഅത്തിൻ്റെ മര്യാദകളും പറഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗമൊന്ന് വായിച്ചു നോക്കിയാലോ. എല്ലാവരും കൈവച്ച് ശ്രദ്ധിച്ച് കേൾക്കുക. അദ്ദറസു സാബിഉ ബറാഅത്തു മിനന്നാർ, അദാൻ മുഴങ്ങി ജോലികൾ നിർത്തി എല്ലാവരും മസ്ജിദിലേക്ക് നടന്നു. യുവാക്കളും വൃദ്ധരും കുട്ടികളും അക്കൂട്ടത്തിലുണ്ട്. എന്തിനാണ് നിങ്ങൾ പ്രയാസപ്പെട്ട് പള്ളിയിൽ വരുന്നത്? ഉപ്പാപ്പയുടെ കൈപിടിച്ച് നടക്കുമ്പോൾ നഈം ചോദിച്ചു. ജമാഅത്ത് നിസ്കാരം പുരുഷന്മാർക്ക് ഫർള് കിഫായയാണ്, അതിന് വലിയ പ്രതിഫലമുണ്ട്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലമുണ്ട്. എല്ലാ ജമാഅത്തിനും പങ്കെടുക്കാൻ കഴിയുന്നത് മുഅ്മിനിൻ്റെ വലിയ ഭാഗ്യമാണ്. ആദ്യ സൊഫിൽ നിൽക്കുക, അത് തന്നെ ഇമാമിൻ്റെ നേരെ പിറകിലോ അല്ലെങ്കിൽ വലത് ഭാഗത്തോ നിൽക്കുക എന്നിവ പ്രത്യേകം സുന്നത്താണ്. 40 ദിവസം ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ലഭിക്കുന്നവന് നരകമോചനവും കാപ്പട്യമോചനവും ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഉപ്പാപ്പ തുടർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആദ്യ സൊഫിൽ നിൽക്കുന്നതിൻ്റെ പ്രതിഫലം അറിയുകയാണെങ്കിൽ അവർ അതിനുവേണ്ടി നറുക്കെടുപ്പ് നടത്തുമായിരുന്നു. ജമാഅത്ത് നിസ്കാരത്തിൻ്റെ ഷർത്തുകളും ആദാബുകളും പാലിക്കുകയാണെങ്കിൽ ഈ പ്രതിഫലങ്ങൾ നമുക്കും ലഭിക്കും, ഉപ്പാപ്പ പറഞ്ഞു. നഈം, ഏതൊക്കെയാണ് ജമാഅത്തിൻ്റെ ഷർത്തുകൾ? ഉപ്പാപ്പ, ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നുവെന്ന് മഅ്മൂം നിയ്യത്ത് ചെയ്യുക. ഇമാമിനേക്കാൾ മടമ്പ് കൊണ്ട് മുന്താതിരിക്കുക. റുക്കോ സുജൂദ് പോലെയുള്ളതിനേക്കുള്ള ഇമാമിൻ്റെ നീക്കങ്ങൾ അറിയുക എന്നിവ ജമാഅത്തിൻ്റെ പ്രധാന ഷർത്തുകളാണ്. ധൃതിയില്ലാതെ നടന്നു പോവുക, ഇഖാമത്തിനു ശേഷം എഴുന്നേൽക്കുക, സൊഫ് ശരിയാക്കുക, ആളുകൾക്കിടയിൽ വിടവില്ലാതിരിക്കുക, സൊഫുകൾക്കിടയിൽ 3 മുഴത്തിലധികം അകലമില്ലാതിരിക്കുക, ഇമാമിൻ്റെ കൂടെ ഒരു മഅ്മൂം മാത്രമാണെങ്കിൽ അല്പം പിറകിലായി വലത് ഭാഗത്ത് നിൽക്കുക, പിന്നീട് എത്തുന്നവർ ഇടത് ഭാഗത്ത് നിൽക്കുക, ശേഷം രണ്ടുപേരും ഒന്നിച്ച് ഇമാമിൻ്റെ നേരെ പിറകിലേക്ക് സൊഫായി ഇറങ്ങി നിൽക്കുക. ഇവയെല്ലാം ജമാഅത്തിൻ്റെ അദബുകളാണ്. ഉപ്പാപ്പയും നഈമും പള്ളിയിലെത്തി. സവ്വു സുഫൂഫക്കും, സൊഫുകൾ ശരിപ്പെടുത്തി നിൽക്കുക. ഇഖാമത്തിനു ശേഷം ഇമാം നിർദ്ദേശിച്ചു. എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്നു. നിസ്കാരശേഷം എല്ലാവരും ദിക്റുകൾ ചൊല്ലി. ഇമാം ദുആ ചെയ്തു. മഅ്മൂമുകൾ ആമീൻ പറഞ്ഞു. ഫഅലൈക്കും ബിൽ ജമാഅ, ജമാഅത്തിനെ നിങ്ങൾ നിർബന്ധമാക്കുക. അപ്പോൾ ഈ പാഠത്തിലൂടെ നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്തെല്ലാമാണ്? 1, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നതിന് വല്ലാത്ത പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ ജമാഅത്തിൻ്റെ സുന്നത്തുകളും ജമാഅത്തിൻ്റെ ഷർത്തുകളും ജമാഅത്തിൻ്റെ അദബുകളും നമ്മൾ ചർച്ച ചെയ്തു. കൂട്ടുകാർ, ഈ പാഠം പല ആവർത്തി വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് പാഠത്തിൽ പറഞ്ഞതുപോലെ
ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ ശീലിക്കുക. അല്ലാഹു തആല നാം പറഞ്ഞതും കേട്ടതുമെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.